Hi friends, ben Arvandır. Semiya Bastır'ın resipi maddesi. Bu elerde videoyu sağladım. Bu kanalı subscribe edin. Subscribe edin. Please. Ve avşamayı sağlayalım. Gündem noka. Adem mayı 250 gram semiya ne? Pınna 250 gram pancasar engek korku kutaka cheyata. Pınna 2 litre paal aanu. Ay vandiyade elakkayi manjaram koodi podichathaanu adu 3 spoon. Pinna andipalpu mundiru 50 gram. Pinna namaku aduthathu vendiyathu milky madinte oru ten aanu. അമ്മയുടെ ഒരു പാത്രം എടുത്താണ്ട് അതിൽ നമ്മൾ പാൽ ഒഴിച്ചാണ്ട് ഇളക്കി കൊടുക്കണം. ആ തിള വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മളെ പാൽ എല്ലാ ഭാഗവും ചൂടായിക്കണ്. നിങ്ങളോട് അങ്ങക്ക് പറയാനുള്ളത് നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ കുറേ നേരം ഈ പാൽ തല വരാണ്. ഞാൻ കുറേ നേരം ഇങ്ങനെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് പൊന്ത് പത പൊന്ത് പത മനുഷ്യൻ കുറേ നേരമായി കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. എല്ലാ ഭാഗത്തേക്കും ഇപ്പോൾ തള വരുന്നുണ്ട്. ഈ പതേനെയാണ് ഞാൻ നേരത്തെ കാത്തിരുന്നത്. നമുക്ക് ഇതിക്ക് കുറച്ച് സേമിയും നമ്മൾ നേരത്തെ മാറ്റിയിട്ട് സേമിയ കുറച്ച് കുറച്ച് ഇത് എടുത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. നമ്മൾ റോസ്റ്റ് ചെയ്ത സേമിയാണ് എടുത്തത്. അടുത്ത് സാധാ സേമിയാണ്. ഈ നെയ്യിലിട്ടാണ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് അടുത്തത് ചേർക്കാനുള്ളത് കുറച്ച് പഞ്ചസാരയാണ്. അത് നല്ല ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഈ മിൽക്ക് മാഡ് ഉണ്ടായതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇടണുള്ളൂ. ഞങ്ങൾ നേരത്തെ മാറ്റിയത് 700 ഗ്രാമുള്ള പഞ്ചസാര എടുത്തത്. നന്നായി ഇളക്കി കൊടുക്കണം. ഈ സേമിയത്തിൻ്റെ ഉള്ളിക്കൊക്കെ പഞ്ചസാര കയറുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്. 3 സ്പൂണ് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്താൽ ഏലക്കായൻ്റെ ഉള്ളിലത്തെ കുരുമൊക്കെ നല്ല പൊടിഞ്ഞ് കിട്ടും. നമ്മളിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും പൊടിക്കണം. അത് ഏലക്കായാണ് പായസത്തിൻ്റെ രുചി. നമ്മളിപ്പോൾ ഏലക്കായ പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് 3 സ്പൂൺ ചേർക്കുന്നത്. ഏലക്കായൊക്കെ ഇട്ട് നല്ല ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മളെ പാലിലും പഞ്ചസാരയിലൊക്കെ സേമിയ നല്ല കുറുകി വരുന്നുണ്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പായസം നല്ല കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് നമ്മളെ മിൽക്ക് പേഡ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ല റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ചാണ്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് പഞ്ചസാര 3 സ്പൂൺ ഇട്ട് കൊടുത്താണ് കാരമൽ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ കുറേശ്ശെ ആ പഞ്ചസാര ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒന്ന് പരത്തിയിടണം. നമുക്ക് വേഗം കാരമലായി കിട്ടും. കുറഞ്ഞ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഉരുക്കിയെടുക്കുക. അത് നന്നായി ഇളക്കി കൊടുക്കണം. സൈഡിക്ക് ഉള്ളതൊക്കെ നമുക്ക് നേരെ നടുവൊക്കെ കാക്കിയാൽ പെട്ടെന്ന് ഉരുക്കി കിട്ടുന്നതാണ്. നമ്മളെ പഞ്ചസാര ഇപ്പോൾ ചെറുതായി ഉരുക്കി വരുന്നുണ്ട്. ഇപ്പോൾ നല്ല ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്.
നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുത്താൽ അത് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പൊ തന്നെ ആൾക്ക് തിന്നാൻ തോന്നുന്നുണ്ട്. നാവിലൊക്കെ നല്ല വെള്ളം വരുന്നേ. നന്നായി ഇളക്കി കൊടുക്കണം. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയൊക്കെ ഉണ്ടെന്ന്. ഇതിൻ്റെ ഇത് എന്താണെന്നറിയ, ഇതിൻ്റെ പ്രത്യേകത നല്ല സ്മെല്ലുണ്ടാവും. നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡിൽ നിന്നും ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തിലേക്കും മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫാക്കിയാണ് നമ്മൾക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാരയും മിൽക്ക് മേടും കൂടി ചേർത്ത സാധനം നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി യോജിക്കുന്നത് വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. നമ്മളെ പായസപ്പം നല്ല ക്രീമിൻ്റെ കളർ കിട്ടി. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ മിൽക്ക് മേടും പഞ്ചസാരയും കൂടി ഉരുക്കിയെടുത്തോണ്ട് ഈ കളർ കിട്ടി. നമ്മളെ പായസപ്പം നല്ല റെഡി ആയിക്കണ്. എല്ലാവരും വീട്ടിൽ നല്ല ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അതുവരെ എല്ലാവർക്കും ബൈ.